നമസ്കാരം, എല്ലാവർക്കും സമയം മലയാളത്തിലേക്ക് സ്വാഗതം. ഞാൻ അജന്യ. പനി, ചുമ, തുമ്മൽ, കഫക്കെട്ട് തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ പെട്ടെന്ന് മാറാൻ സഹായിക്കുന്ന തരത്തിലുള്ള ഒരു കഷായം പരിചയപ്പെട്ടാലോ? ഉള്ളിയാണ് പ്രധാനമായിട്ടും ഈ കഷായം തയ്യാറാക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്ന ചേരുവ. അപ്പോൾ മറ്റെന്തെല്ലാം ചേരുവകളാണ് ഈ ഒരു കഷായം തയ്യാറാക്കാൻ വേണ്ടതെന്നും എന്തൊക്കെയാണ് ഇതിന്റെ ഗുണങ്ങളെന്നും അറിയാനായിട്ട് വീഡിയോ കാണാം. ഈ ഒരു കഷായം തയ്യാറാക്കാൻ എന്തൊക്കെയാണ് വേണ്ടതെന്ന് ഓരോന്നായിട്ട് പരിചയപ്പെടാം. സവോള ചെറുതായി അരിഞ്ഞത്, ഒരു പകുതി ഭാഗം സവോള മാത്രമാണ് എടുത്തിട്ടുള്ളത്. ചുമ, തുമ്മൽ, കഫക്കെട്ട്, തൊണ്ടവേദന, കൂടിയ പനി എന്നിവയെല്ലാം തടയാൻ സവോളയ്ക്കാകും. മാത്രമല്ല രോഗപ്രതിരോധ ശേഷി കൂട്ടാനും ഇത് സഹായിക്കും. കൊളസ്ട്രോൾ ലെവൽ കുറയ്ക്കാനും BP കുറയ്ക്കാനും സവോള സഹായിക്കും. മഞ്ഞൾപ്പൊടി വേദനകൾ മാറാനും പനി, ചുമ എന്നിവ കുറയ്ക്കാനും ഇത് സഹായിക്കും. ഇതിൽ ധാരാളം ആന്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങളും ആന്റിസെപ്റ്റിക് ഘടകങ്ങളും അടങ്ങിയിട്ടുണ്ട്. തുളസി ഇതിലുള്ള ആന്റി ബാക്ടീരിയൽ ഗുണങ്ങൾ വൈറൽ ഫീവർ ലക്ഷണങ്ങൾ തടയും. പനി, തലവേദന, ചുമ, തുമ്മൽ തുടങ്ങിയ അസുഖങ്ങൾ മാറാനും സ്ട്രെസ് കുറയ്ക്കാനും ഇത് സഹായിക്കും. ഇതിന്റെ കൂടെ ഒരു ചെറിയ ഭാഗം ശർക്കര കൂടി എടുത്തിട്ടുണ്ട്. ചുമ, കഫക്കെട്ടൊക്കെ മാറാനായിട്ട് ശർക്കര നല്ലതാണ്. ഇനി വേണ്ടത് കുരുമുളക് പൊടിയാണ്. രോഗപ്രതിരോധ ശേഷി കൂട്ടാനും ചുമയ്ക്കും ഇത് നല്ലതാണ്. അടുത്തതായിട്ട് വേണ്ടത് ചുക്കുപൊടിയാണ്. ഇതിൽ ശക്തിയേറിയ ആന്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങളുണ്ട്. തണുപ്പ് കാലത്തും മഴക്കാലത്തും ഒക്കെ നമ്മുടെ ശരീരത്തെ വാമായി നിലനിർത്താനും ചുമ, തുമ്മൽ തുടങ്ങിയവ തടയാനും ഇത് സഹായിക്കും. മാത്രമല്ല ദഹന പ്രശ്നങ്ങൾക്കും നല്ലതാണ്. ഇനി വേണ്ടത് 2 വലിയ ഗ്ലാസ് നിറയെ വെള്ളമാണ്. ഇതിൽ 1 ഗ്ലാസ് അളവിലുള്ള വെള്ളം നമുക്ക് വറ്റിച്ചെടുക്കാനുള്ളതാണ്. ഇനി ഇതെല്ലാം വെച്ചിട്ട് എങ്ങനെയാണ് തയ്യാറാക്കുക എന്ന് നോക്കാം. അതിനായിട്ട് ഇതുപോലെ ഒരു പാനിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന 2 ഗ്ലാസ് വെള്ളവും ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ട് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് അല്പം ചായപ്പൊടി ഇടാം. ഏലക്കയൊക്കെ ഇട്ട ചായപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന തുളസി ഇടാം. 1/4 സ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. 1/4 സ്പൂൺ തന്നെ ചുക്കുപൊടി ചേർക്കണം. 1/4 സ്പൂൺ അളവിൽ മഞ്ഞളും ചേർക്കാം. ചെറിയ ഭാഗം ശർക്കര കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് പൊടിച്ചിട്ടാണെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഒരു 15 മുതൽ 20 മിനിറ്റ് വരെ കുറഞ്ഞ തീയിൽ ഇത് നന്നായി തിളയ്ക്കാനായിട്ട് വിടുക. കുറച്ച് വെള്ളം വറ്റി വന്നു കഴിയുമ്പോഴേക്കും നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് അരിച്ച് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു വലിയ ഗ്ലാസ് അളവിനാണ് ഇത് വേണ്ടത്. സാധാരണ കഷായത്തിൻ്റെ ഒക്കെ ഒരു നിറമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കഷായ ചായ ഇവിടെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് നമുക്ക് കുടിക്കേണ്ടത്. അപ്പോൾ ഇതിന് ഒരു ചെറിയ എരിവും അതുപോലെ സവോളയുടെ ഒരു സ്മെല്ലും ഒക്കെയാണ് ഉണ്ടാവുക. ഇതുപോലെ 1 ഗ്ലാസ് നിറയെ 2 നേരമെങ്കിലും ഒരു ദിവസം കഴിക്കണം. എങ്കിൽ മാത്രമാണ് നമുക്ക് കൃത്യമായിട്ടുള്ള ഫലം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. തൊണ്ടവേദന മാറാനും ഇമ്മ്യൂണിറ്റി പവർ ബൂസ്റ്റ് ചെയ്യാനും ചുമ, പനി, തുമ്മൽ, കഫക്കെട്ടൊക്കെ മാറാനും ഇത് നല്ലതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി സമയം മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക.